ഹലോ എവ്രി വൺ. ഞാൻ കുറേ കാലമായിട്ട് ആഗ്രഹിച്ച ഒരു സാധനമാണ് ഞാനിപ്പോൾ അൺബോക്സ് ചെയ്യുന്നത്. എന്താ പറയുക, മീഷോയിലും ഫ്ലിപ്പിലൊക്കെ എല്ലാവർക്കും അറിയുന്ന ഒരു സാധനമാണ്. നമ്മൾ ജനലിലൊക്കെ യൂസ് ചെയ്യുന്ന വാഷി ടാപ്പാണ്. 2 വരുന്നൊരു സെറ്റാണ് ഞാൻ ബുക്ക് ചെയ്തിട്ടുണ്ടായിരുന്നത്. നല്ല എന്താ പറയുക, നല്ല ക്വാളിറ്റി ഉള്ളൊരു സംഭവമാണിത്. ഇതിലെ കുറേ പാറ്റേൺസ് കളേഴ്സിലൊക്കെ ആയിട്ടാണ് ഇതുള്ളത്. ജേണലിനൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ട് നല്ല സൂപ്പറായിട്ടുള്ള 2 എന്താ പറയുക വാഷി ടൈപ്പ് സെറ്റാണ്. ഒരുപാട് യൂസ്ഫുള്ളാണിത്. എനിക്ക് നല്ല ഇഷ്ടമായിട്ടുണ്ടായിരുന്നു. ഞാൻ ഓർഡർ ചെയ്യുമ്പോൾ വിചാരിച്ചതിനെക്കാട്ടും നല്ല എന്താ പറയുക, നല്ല ക്വാളിറ്റി ഉണ്ടായിരുന്നു. നല്ലതാണിത്.